സോ ഏറ്റവും കൂടുതൽ ശ്വാസകോശ രോഗങ്ങളിലാണ് ചുമ മെയിനായിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ചില ഹാർട്ട് ഡിസീസിൽ, അതായത് ഹൃദയത്തിൻ്റെ ചില രോഗാവസ്ഥയിലും ചുമ വരാറുണ്ട് പേഷ്യൻസിന്. അതുപോലെ ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ അസിഡിറ്റി വരുന്ന സമയത്ത്, അസിഡിറ്റി കൂടുതലുള്ള പേഷ്യൻസിനും നിർത്താതെയുള്ള ചുമ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് അവർക്കുള്ള ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ചുമ വരാനുള്ള ചാൻസസ് ഉണ്ട് അസിഡിറ്റിയിൽ. പിന്നെ ചില പേഷ്യൻസിനും അതായത് ഹൈപ്പർ ടെൻഷൻ, അതായത് BP ചില ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുമ്പോൾ ആ ഒരു ടാബ്ലറ്റ്സിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടുണ്ടാകുന്ന ചുമ വരാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിലാണ് ചുമ ഏറ്റവും കൂടുതലായിട്ട് കോമൺ ആയിട്ട് കാണുന്നത്. അപ്പോൾ അതിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ ബ്രോങ്കിയൽ ആസ്മ, അതായത് കോമൺ ഡിസീസായ ബ്രോങ്കിയൽ ആസ്മയിൽ വരുന്ന ചുമയുണ്ട്. അപ്പോൾ ചില പേഷ്യൻസിന് ആസ്മ എന്ന് പറയുമ്പോൾ എപ്പോഴും ബ്രെത്ത്ലെസ്നെസ്സും വീസിങ്ങും മാത്രം വരണം എന്നില്ല. ചുമ മാത്രമായിട്ട് പ്രസന്റ് ചെയ്യുന്ന ബ്രോങ്കിയൽ ആസ്മ ഒരു ടൈപ്പ് ഉണ്ട്, അതിന് കോഫ് വേരിയന്റ് ആസ്മ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രോഗാവസ്ഥയിൽ ചുമ മാത്രമായിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ, അതും രാത്രിയിലായിരിക്കും അവർക്ക് ചുമ കൂടുന്നത്.